Hello friends, welcome to Mendes Group of Institution. ഇനി നമ്മൾ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ എഴുതാൻ പോവാണ്. ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ. അപ്പം ഇത് പലപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്. ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ ഓഫ് SR ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്നുള്ള രീതിയിൽ വളരെ സിമ്പിളാണ്. നമുക്ക് എങ്ങനെ കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന രണ്ട് ഇൻപുട്ടുകൾ, അതേപോലെ തന്നെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസൻറ്റ് ഔട്ട്പുട്ട് വേണം, അതേപോലെ തന്നെ പ്രീവിയസ് ഔട്ട്പുട്ടും വേണം. ഈ രണ്ട് കാര്യങ്ങളും വേണം. ഓക്കെ, ഔട്ട്പുട്ടിൽ ഇപ്പോൾ ഉള്ളതും വേണം, പ്രീവിയസ് ഉള്ളതും വേണം. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നമ്മൾ ക്യാരക്ടറിസ്റ്റിക് ഈക്വേഷൻ എഴുതുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു മനസ്സിലായോ? രണ്ട് ഇൻപുട്ടുകളും ഉണ്ടാവും, ഔട്ട്പുട്ടിൽ ഇപ്പോൾ ഉള്ള ഔട്ട്പുട്ടും ഉണ്ടാവും, പ്രീവിയസ് ആയിട്ടുള്ള ഔട്ട്പുട്ടും നമ്മൾ കൺസിഡർ ചെയ്യണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇൻപുട്ടുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് എസ് ആണ്, ദെൻ സെക്കൻഡ് ഏതാണ് ആർ ആണ്. പിന്നെ ഔട്ട്പുട്ടിൽ QN എന്ന് പറയുന്ന ഒരു ഔട്ട്പുട്ട്, അതായത് പ്രീവിയസ് ആയിട്ടുള്ളത്, ദെൻ QN+1. ഓക്കെ, ഇത് ഇപ്പോഴത്തെ എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, അതായത് ഇത് പ്രീവിയസ്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നോക്കുക, 0 0 കൊടുത്തു, എസിന് 0, ആറിന് 0, QNൻ്റെ വാല്യൂ 0 ആണെന്ന് വിചാരിക്കുക, പ്രീവിയസ് 0 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ QN+1 എന്തായിരിക്കും? ഇവിടെ 0 0 കൊടുത്തു, എസിനും ആറിനും 0. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ വരിക? ഈ പോയിന്റിൽ എന്താ വരിക? ആൻഡ് ഗേറ്റ് ആണ്, എന്തായാലും 0 ആയിരിക്കും. ഇവിടെ 6, ഇവിടെയും 0 ആയിരിക്കും അല്ല? ഇതെന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? ഇത്രയും പോർഷൻ ലാച്ച് ആയിരുന്നു അല്ലേ? ഇത് നമ്മൾ ഡിസ്കസ് ചെയ്താണ്. അപ്പം SR ലാച്ചിന് 0 0 കൊടുത്തപ്പോഴെന്തായിരുന്നു ഔട്ട്പുട്ട്? നമ്മൾ പഠിച്ചതാണ്. 0 0 കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴായിരുന്നു ചേഞ്ച് ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞാണ് അല്ലേ? SR ലാച്ചിന് 0 0 കൊടുക്കുന്ന സമയത്ത് ഔട്ട്പുട്ട് QN തന്നെയായിരുന്നു അല്ലേ? അങ്ങനെയല്ല നമ്മൾ പഠിച്ചത്. SR ലാച്ചിൽ 0 0 കൊടുക്കുന്ന സമയത്ത് QN 0 ആണെങ്കിൽ ഔട്ട്പുട്ട് 0 തന്നെയാണ്. ഇതിനെ നമ്മൾ ഹോൾഡ് സ്റ്റേറ്റ് എന്നൊക്കെയാണ് പറഞ്ഞത് അല്ലേ? ഹോൾഡ് അല്ലെങ്കിൽ ഹോൾട്ട് എന്നൊക്കെ പറയും. ദെൻ 0 0 കൊടുത്തു, QN 1 ആണെന്ന് വിചാരിക്കുക. QN എന്ന് പറഞ്ഞാൽ പ്രീവിയസ് കേസിൽ ഔട്ട്പുട്ട് 1 ആണെന്ന് വിചാരിക്കുക, ഇത് 1 ആണെന്ന് വിചാരിക്കുക. ഇവിടെ 0 0 തന്നെയാണ്. അപ്പോൾ ഇവിടെ 0 കൊടുത്തു കഴിഞ്ഞാൽ നോറിൻ്റെ ടേബിൾ എന്തായിരുന്നു നമ്മൾ എഴുതിയത്? നോറിൻ്റെ ടേബിൾ 0 0, ഇപ്പോൾ AB 0 0 ആണെങ്കിൽ നോർ എന്തായിരുന്നു? 1 ആയിരുന്നു. 0 1 ആണെങ്കിൽ 0, 1 0 ആണെങ്കിൽ 0, 1 1 ആണെങ്കിൽ 0. അപ്പോൾ ഇവിടെ 0 ആണ്. ഇവിടെ പ്രീവിയസ് കേസിൽ 1 ആണെന്ന് വിചാരിക്കുക. ഈ 1 ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഈ 1 ഇവിടെ വന്നു കഴിഞ്ഞാൽ 1 0 ആയി അല്ലേ? 1 0 ആയി കഴിഞ്ഞാൽ ഔട്ട്പുട്ട് എന്താ? 0 0 ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്? ഈ 0 ആണ് ഇങ്ങോട്ടേക്ക് വരിക. 0 0 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് എന്താണ്? 1 ആണ്. ദാറ്റ് മീൻസ് QN എന്താണോ അത് തന്നെയാണ് ഇവിടെ വരുന്നത്. ദാറ്റ് ഈസ് ഇവിടെ 1 എന്ന് പറയാം അല്ല? ഓക്കെ അല്ലേ? ഇപ്പോൾ 1 കൊടുത്തു കഴിഞ്ഞാൽ 1 തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിനെ ഞാൻ ഹോൾഡ് അല്ലെങ്കിൽ ഒരു ടേബിളും കൂടി സ്റ്റേറ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഇവിടെ ഞാൻ ഈ രണ്ട് സ്റ്റേറ്റിനെയും കൂടി QN എന്ന് പറഞ്ഞ് കാണിക്കുന്നു. ഇത് രണ്ടും 0 0 കൊടുക്കുന്ന സമയത്ത് പ്രീവിയസ് കേസ് 0 ആണെങ്കിൽ ഔട്ട്പുട്ട് 0 ആണ്, 1 ആണെങ്കിൽ ഔട്ട്പുട്ട് 1 ആണ്. ദാറ്റ് മീൻസ് QN അല്ലെങ്കിൽ ഹോൾഡ് എന്ന് പറയാം. ഓക്കെ ആണല്ലോ? ദെൻ അടുത്ത എന്താ കണ്ടീഷൻ? എസിന് 0, ആറിന് 1 അല്ലേ? ദെൻ QNൻ്റെ വാല്യൂ 0 ആണെന്ന് വിചാരിക്കാം. എസിന് 0, ആറിന് 1. ഇവിടെ 1 കൊടുത്തു കഴിഞ്ഞാൽ ഇത് ക്ലോക്കാണ് അല്ലേ? ക്ലോക്ക് 1ൻ്റെ കേസാണ് നമ്മൾ എടുക്കുന്നത്. 1 കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 1 ആണ്.
ഇവിടെ 0 ആണ്, ഇവിടെ 0 ആണ്. സോ 0 1 ആണ് കൊടുക്കുന്നത്. 0 1 കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് കണ്ടീഷൻ വരിക? ഇവിടെ 0 ആണ്, ഇവിടെ 1 ആണ്. ഔട്ട്പുട്ട് നമ്മൾ അസ്യൂം ചെയ്യുന്നത് QNൻ്റെ വാല്യൂ 0 ആയിട്ടാണ്. ഇത് 0 ആയിട്ടാണ്. അപ്പോൾ ഈ 0 ആണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. 0 0 കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും? 1 ആയിരിക്കും. 1 1 കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? 0 ആണ് അല്ല. ഇവിടെ 1 1 കൊടുത്തു കഴിഞ്ഞാൽ 0 ആണ്. സോ 0. അപ്പോൾ നമുക്ക് 0 1 കൊടുക്കുന്ന സമയത്ത് QN 0 ആണ്, QN + 1 0 ആണ്. ഇനി അടുത്ത കേസ് എന്താണ്? 0 1. 0 1 കൊടുക്കുന്ന സമയത്ത് ഔട്ട്പുട്ട് പ്രീവിയസ് ഔട്ട്പുട്ട് 1 ആണെന്ന് വിചാരിക്കുക. ഇവിടെ 1. ഓക്കെ. അപ്പോൾ 1 ആയിക്കഴിഞ്ഞാൽ ഈ 1 ഇങ്ങോട്ടേക്ക് പോകും. ദാറ്റ് ഈസ് 1 0 ആണെങ്കിൽ ഔട്ട്പുട്ട് 0. 0 1 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് 0 1 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് 0യിലേക്ക് പോകും അല്ല. സോ 0 0 കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഔട്ട്പുട്ട് എന്താവും? 1 ആയിട്ട് മാറും. ശരിയല്ല? അപ്പോൾ നമ്മൾ പ്രീവിയസ് കേസിൽ നോക്കുക. നിങ്ങൾ ഒന്നുകൂടി ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ 0 1 ആണ് കൊടുക്കുന്നത്. 0 1 കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 0 1 ആണ്. പ്രീവിയസ് കേസിൽ ഔട്ട്പുട്ട് 1 ആയിരുന്നു എന്ന് ചോദിക്കുക. ഇവിടെ 0 ആണ്. ഓക്കെ. അപ്പോൾ 0 1 കൊടുത്തു കഴിഞ്ഞാൽ ഈ 1 ആണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഈ 1 0 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് എന്താവും? 0 ആവും. ഈ 0 ഇവിടെ വരുന്നു. 0 1 എന്ന് പറയുന്നത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ 0 1 കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഔട്ട്പുട്ട് എന്താവും? 0 ആവും. ഈ 0 ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ 0 0 വന്നു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് എന്താവും? 1 ആവും. ഇവിടെ 1 ആവും അല്ല. ഈ 1 ഇങ്ങോട്ടേക്ക് വന്ന് 1 1 കൊടുത്തു കഴിഞ്ഞാൽ 0 തന്നെയാണ്. ദാറ്റ് മീൻസ് ഇവിടെ പ്രീവിയസ് കേസ് 1 ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ 0 1 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് എന്തിലേക്കാണ് പോകുന്നത്? 0യിലേക്കാണ് അല്ല. ഔട്ട്പുട്ട് പ്രീവിയസ് കേസ് 0 ആണെങ്കിലും 0 തന്നെയാണ്, 1 ആണെങ്കിലും 0 തന്നെയാണ്. സോ ഈ കേസിൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്താണ്? 0 ആണ്. അപ്പോൾ 0 ആണെങ്കിൽ നമുക്കിവിടെ എന്തെഴുതാം? റീസെറ്റ് എന്നുള്ള രീതിയിൽ എഴുതാം. ഓക്കെ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് എന്താണ്? അടുത്ത എസിൻ്റെ വാല്യൂ 1, ആറിൻ്റെ വാല്യൂ 0. ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റി വരയ്ക്കുകയാണ്. എസിൻ്റെ വാല്യൂ S R QN + 1. എസിൻ്റെ വാല്യൂ 1, ആറിൻ്റെ വാല്യൂ 0 അല്ല. 0 1 വരെ ഇവിടെ നമ്മൾ പറഞ്ഞു. എസിൻ്റെ വാല്യൂ 1, ആറിൻ്റെ വാല്യൂ 0, QNൻ്റെ വാല്യൂ 0 ആയിട്ട് എടുക്കുന്നു. QNൻ്റെ വാല്യൂ 0 ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ എന്താ കിട്ടുക? എസിൻ്റെ വാല്യൂ 1, ആറിൻ്റെ വാല്യൂ 0 അല്ല. ഇങ്ങനെയല്ലേ കിട്ടുക? 1 0. ദെൻ QNൻ്റെ വാല്യൂ 0 ആയിട്ട് എടുക്കുന്നു. ഈ 0 കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്താ വരിക? 1 0. 1 0 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് എന്താ? 0. ഈ 0 ഇങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്യുന്നു. 0 0 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് എന്താവും? 1 ആയിട്ട് മാറും. സോ QN 0 ആണെങ്കിൽ ഔട്ട്പുട്ട് എന്തിലേക്ക് വരുന്നത്? 1ലേക്കാണ് വരുന്നത്. ശരിയാണല്ലോ? ഇനി അടുത്ത എന്താ കണ്ടീഷൻ? 1 0. QN എന്താണ്? 1 ആയിട്ട് അസ്യൂം ചെയ്യുന്നു. അപ്പോൾ 1 0 കൊടുത്തു. QN 1 ആണ്. ഈ 1 ആണ് നമ്മൾ ഇങ്ങോട്ടേക്ക് കൊടുക്കുന്നത്. 1 1 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് എന്താണ്? 0 ആണ്. 0 ഇങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്യുന്നു. 0 0 കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? 1 തന്നെയാണ്. ദാറ്റ് ഈസ് 1. അപ്പോൾ ഇതെന്താണ്? ഇത് സെറ്റാണ്. ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? 1 ആണ്. ദെൻ ലാസ്റ്റ് എന്താ വരിക? 1 1. ഇവിടെയും 1, ഇവിടെയും 1. അപ്പോൾ ഇവിടെയും 1 ആണ് അല്ല. 1 1 ആണ് കണ്ടീഷൻ. 1 1ൽ നമ്മൾ അസ്യൂം ചെയ്യുന്നു QNൻ്റെ വാല്യൂ 0 ആയിട്ട് അസ്യൂം ചെയ്യുന്നു. ഇവിടെ 1 ആയിട്ട് അസ്യൂം ചെയ്യുന്നു. 0 ആണെങ്കിൽ ഇവിടെ 1 ആയിരിക്കും. സോ 0 കൊടുത്തു. 0 ഇങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്യും. 0 1 ആവും. 0 1ൻ്റെ ഔട്ട്പുട്ട് എന്താ? 0. ഇവിടെ എന്താണ് വരിക? 0 1. അഗെയിൻ 0 തന്നെയാണ് വരിക. സോ ഇതെന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. രണ്ടും 0 ആയിട്ട് വരുന്നുണ്ട് അല്ല. അതേപോലെ തന്നെ നമ്മൾ അസ്യൂം ചെയ്യുന്നു. ഇവിടെ 1 ആയിട്ട് അസ്യൂം ചെയ്യുന്നു. ഇവിടെ 0 ആയിട്ട് അസ്യൂം ചെയ്യുന്നു. അപ്പോൾ നോക്കുക നിങ്ങൾ. 1 കൊടുത്തു. 1 1 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് എന്താ? 0. 0 1 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് എന്താ? 0. സോ ഇവിടെ നമ്മൾ രണ്ട് കണ്ടീഷൻ എടുത്തു കഴിഞ്ഞാലും 1 1ൽ 0 ആണെങ്കിലും 1 1ൽ 1 ആണെങ്കിലും ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ല. ഇൻവാലിഡ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു കേസ് തന്നെയാണ് ഇവിടെയും കിട്ടുക.
ശരിയാണല്ലോ? ഓക്കെ. അപ്പോൾ നമുക്കിവിടെ എന്ത് മാർക്ക് ചെയ്യാം? നമുക്കിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യാം, ഫോർബിഡൻ എന്നുള്ള രീതിയിൽ കാണിക്കാം. ഫോർബിഡൻ സ്റ്റേറ്റ് ആണ്. അപ്പോൾ നോക്കുക നിങ്ങൾ, ഒന്നുകൂടി ഞാൻ പറയാം. എസിൻ്റെ വാല്യൂ 0, ആറിൻ്റെ വാല്യൂ 0, പ്രീവിയസ് ഔട്ട്പുട്ട് 0 ആണെങ്കിൽ Qn+1 എന്ന് പറയുന്നത് 0 തന്നെയായിരിക്കും. ഓക്കെ. ദെൻ എസിൻ്റെ വാല്യൂ 0, ആറിൻ്റെ വാല്യൂ 0, Qn എന്ന് പറയുന്നത് പ്രീവിയസ് ഔട്ട്പുട്ട് 1 ആണെങ്കിലും നമ്മളെ നെക്സ്റ്റ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 1 തന്നെയായിരിക്കും. 1 ആണെങ്കിൽ 1 തന്നെയാണ്, 0 ആണെങ്കിൽ 0 തന്നെയാണ്. സോ നമുക്ക് കോമൺ ആയിട്ട് എന്ത് എഴുതാം? Qn എന്നുള്ള രീതിയിൽ എഴുതാം. അതിനാണ് നമ്മൾ ഹോൾഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഈ 0 കൊടുത്തു കഴിഞ്ഞാൽ പ്രീവിയസ് ഡാറ്റ എന്ത് തന്നെയായാലും അത് തന്നെയായിരിക്കും ഔട്ട്പുട്ടിൽ ഉണ്ടാവുക. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് SR ഫ്ലിപ്പ് ഫ്ലോപ്പിൽ ഇൻപുട്ടിൽ 0 കണ്ടീഷൻ ആണെങ്കിൽ എസിൻ്റെ വാല്യൂ 0, ആറിൻ്റെ വാല്യൂ 0 ആയി കഴിഞ്ഞാൽ പ്രീവിയസ് ഔട്ട്പുട്ട് എന്ത് തന്നെയായാലും അത് തന്നെ ആ ഫ്ലിപ്പ് ഫ്ലോപ്പിൽ ഹോൾഡ് ചെയ്ത് നിൽക്കും. അതായിരിക്കും നമ്മുടെ 0 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട്. അതായത് പ്രീവിയസ് ഡാറ്റ എന്താണോ അത് തന്നെ അതിലുണ്ടാവും. അതാണ് ഹോൾഡ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നത്. ദെൻ നെക്സ്റ്റ് നോക്കുക. എസിൻ്റെ വാല്യൂ 0, ആറിൻ്റെ വാല്യൂ 1. എസിൻ്റെ വാല്യൂ 0, ആറിൻ്റെ വാല്യൂ 1. ദെൻ Qnൻ്റെ വാല്യൂ 0. അതായത് പ്രീവിയസ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് 0. അങ്ങനെയാണെങ്കിൽ ഔട്ട്പുട്ട് എന്തിലേക്കാണ് പോവുക? Qn+1 എന്തിൽ പോവും? 0ലേക്ക് പോവും. ദെൻ എസിൻ്റെ വാല്യൂ 0, ആറിൻ്റെ വാല്യൂ 1, Qnൻ്റെ വാല്യൂ 1 ആണെങ്കിൽ, അതായത് പ്രീവിയസ് ഔട്ട്പുട്ട് 1 ആണെങ്കിലും അത് ഔട്ട്പുട്ട് എന്തിലേക്ക് പോകും? നെക്സ്റ്റ് ഔട്ട്പുട്ട് എന്തിലേക്കാണ് പോകുന്നത്? 0ലേക്കാണ്. സോ 0, 1 കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട്പുട്ട് ഏത് സമയത്തും പ്രീവിയസ് ഡാറ്റ ഏത് തന്നെ ആയിക്കഴിഞ്ഞാലും ഔട്ട്പുട്ട് 0 ആണ്. പ്രീവിയസ് ഔട്ട്പുട്ട് ഏത് തന്നെ ആയാലും ഔട്ട്പുട്ട് 0 ആണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ 0 എന്നുള്ള രീതിയിൽ എഴുതിയ, ദാറ്റ് ഈസ് റീസെറ്റ് എന്നുള്ള രീതിയിൽ എഴുതാം. ഒന്നുകൂടി പറയാം. SRലെ എസിൻ്റെ വാല്യൂ 0, ആറിൻ്റെ വാല്യൂ 1 ആണെങ്കിൽ പ്രീവിയസ് ഡാറ്റ എന്ത് തന്നെയായാലും ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്തിലേക്ക് പോകും? 0ലേക്ക് പോകും. അപ്പോൾ നമുക്ക് റീസെറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം അല്ലേ? റീസെറ്റ് എന്നുള്ള പേര് ഓർമ്മിക്കുക. അപ്പം ഡാറ്റ ക്ലിയറായി എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ 0 ആണ്. അതുകൊണ്ട് നമ്മൾ 0 എന്നെഴുതി റീസെറ്റ് എന്നുള്ള രീതിയിൽ കാണിച്ചു. ഇനി അടുത്ത ഡാറ്റ നോക്കുക. എസിൻ്റെ വാല്യൂ 1, ആറിൻ്റെ വാല്യൂ 0, പ്രീവിയസ് ഔട്ട്പുട്ട് 0. ദെൻ നെക്സ്റ്റ് ഔട്ട്പുട്ട് എന്താ വന്നിരിക്കുന്നത്? 1 ആണ് വന്നിരിക്കുന്നത്. ദെൻ എസിൻ്റെ വാല്യൂ 1, ആറിൻ്റെ വാല്യൂ 0, പ്രീവിയസ് ഡാറ്റ എന്താണ്? 1 ആണ്, ഔട്ട്പുട്ട് 1 ആണ്. നെക്സ്റ്റ് ഔട്ട്പുട്ട് എന്താ വന്നിരിക്കുന്നത്? 1 തന്നെയാണ്. ദാറ്റ് മീൻസ് ഇവിടെ ഔട്ട്പുട്ട് ഏത് തന്നെ ആയാലും, പ്രീവിയസ് ഔട്ട്പുട്ട് ഏത് തന്നെ ആയാലും നെക്സ്റ്റ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് എന്തിലേക്കാണ് പോകുന്നത്? 1ലേക്കാണ്. സോ സെറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ പറയാം. സെറ്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമ്മൾ SR ഫ്ലിപ്പ് ഫ്ലോപ്പിന് 1-0 ആണ് കൊടുക്കുന്നത്. എസിന് 1ഉം ആറിന് 0 ആണ് കൊടുക്കുന്നതെങ്കിൽ എന്ത് തന്നെയായാലും SR ഫ്ലിപ്പ് ഫ്ലോപ്പിലെ Q എന്ന് പറയുന്ന ഔട്ട്പുട്ട്, അതായത് അതിൻ്റെ ഔട്ട്പുട്ട് ടെർമിനലിൽ 1 എന്ന് പറയുന്ന വാല്യൂ ആയിരിക്കും ഉണ്ടാവുക. SRൻ്റെ ഫ്ലിപ്പ് ഫ്ലോപ്പിൽ 1-0 കണ്ടീഷൻ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും Q എന്ന് പറയുന്ന ഹൈയിലേക്കാണ് പോവുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? Q ഹൈയിലേക്ക് പോയത് തന്നെയാണ് നമ്മൾ സെറ്റ് എന്നുള്ള രീതിയിൽ പറയുന്നത്. റീസെറ്റ് ആൻഡ് സെറ്റായി അല്ലേ? റീസെറ്റ് ഇവിടെയായി. എസിന് 1 വരുന്ന സമയത്ത് സെറ്റ് എന്നുള്ള രീതിയിൽ പറയാം. ഓക്കെ. റീസെറ്റ് എന്ന് പറഞ്ഞാൽ 6ന് 1, അതാണ് നമ്മളെ കണ്ടീഷൻ ഇവിടെ. ഓക്കെ. രണ്ടും 1 ആകുന്ന കണ്ടീഷനിൽ നമുക്ക് ആ ഫോർബിഡൻ സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ പറയാം. അല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ കാണിക്കാം. ഔട്ട്പുട്ട് ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഫോർബിഡൻ സ്റ്റേറ്റ് എന്നുള്ള രീതിയിലാണ് പറയാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ടേബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 0-0 കണ്ടീഷൻ, 0-1 കണ്ടീഷൻ, 1-0 കണ്ടീഷൻ, 1-1 കണ്ടീഷൻ. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് ഇതിനെ ബേസ് ചെയ്തിട്ട് ക്യാരക്ടറിസ്റ്റിക് ഈക്വേഷൻ എഴുതണം. ക്യാരക്ടറിസ്റ്റിക് ഈക്വേഷൻ എഴുതണം. എങ്ങനെ എഴുതുക ക്യാരക്ടറിസ്റ്റിക് ഈക്വേഷൻ? അറിയാമോ? ഏതൊക്കെ ഡാറ്റാസ് വെച്ചിട്ടാണ് നമ്മൾ ക്യാരക്ടറിസ്റ്റിക് ഈക്വേഷൻ എഴുതുക? നമുക്ക് വേണ്ടത് Qn+1 എന്ന് പറയുന്ന ഡാറ്റയാണ്. Qn+1 എന്ന് പറയുന്ന ഡാറ്റയാണ് നമുക്ക് വേണ്ടത്. അതായത് Qn+1ന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് വേണ്ടത്. എങ്ങനെയാണ് ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ എഴുതുക? നമുക്ക് Qn+1 എന്ന് പറയുന്നതിനുള്ള ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷനാണ് എഴുതേണ്ടത് Qn+1ന്. അപ്പോൾ Qn+1നുള്ള ഡീറ്റെയിൽസ് നോക്കുക.
അതിൽ എപ്പോഴൊക്കെയാണ് 1 ആണെന്ന് നോക്കുക. ഇവിടെ 1 ഉണ്ട്, ദെൻ ഇവിടെ 1 ഉണ്ട്, ഇവിടെ 1 ഉണ്ട്. 3 1 ആണുള്ളത് അല്ലേ? അല്ല ഹൈ എന്ന് പറയുന്ന സ്റ്റേറ്റ് 3 എണ്ണാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ Qn+1 ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മൾ K-മാപ്പ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പ വഴി. അപ്പോൾ K-മാപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ Qn+1 ഔട്ട്പുട്ട് എഴുതേണ്ടത് അല്ലെങ്കിൽ ഇക്വേഷൻ എഴുതേണ്ടത്. നമുക്ക് വേരിയബിൾസ് ഏതൊക്കെയാണുള്ളത്? എസ് ഉണ്ട്, ആർ ഉണ്ട്, Qn ഉണ്ട്. വേറെ ഏതെങ്കിലും ഉണ്ടോ? ഇല്ല. എസും ആറും Qn ആണുള്ളത്. അങ്ങനെ 3 വേരിയബിളാണുള്ളത്. അപ്പോൾ 3 വേരിയബിൾ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര സെല്ലുള്ള K-മാപ്പ് യൂസ് ചെയ്യണം? 8 അല്ലേ? അതായത് 3 വേരിയബിളാണ്, 8 സെൽസാണ് വരിക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? K-മാപ്പ് വരയ്ക്കാൻ പോവാണ്. അതായത് 8 സെൽസ് അല്ല, അത് ഞാൻ SR/Qn എന്നുള്ള രീതിയിൽ എഴുതുന്നു. എസും ആറും Qn ആണ്. ദാറ്റ് ഈസ് 0 0 0 1 1 1 1 0 0 1. ഞാൻ ഡെസിമൽ കറസ്പോണ്ടിങ് ആയിട്ട് എഴുതുന്നു 0 1 2 3 4 5 6 7. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഏതൊക്കെ സ്ഥാനത്താണ് ഹൈ വരുന്നത് നോക്കാം. 0 0 1 0ൽ ഹൈ ആണോ? അല്ല. 0 0 1ൽ ഹൈ ആണ് അല്ലേ? 0 0 1ൽ ഹൈ ആണ്. എസിൻ്റെ വാല്യൂ 0, ആറിൻ്റെ വാല്യൂ 0, Qnൻ്റെ വാല്യൂ 1. അന്നേരം ഔട്ട്പുട്ട് ഹൈ ആണ്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ദെൻ നെക്സ്റ്റ് നോക്കുക. നെക്സ്റ്റ് എവിടെയാണ്? 1 0 0. എസിൻ്റെ വാല്യൂ 1, ആറിൻ്റെ വാല്യൂ 0, Qnൻ്റെ വാല്യൂ 0. ദാറ്റ് മീൻസ് ഇവിടെ 1. ദെൻ എസിൻ്റെ വാല്യൂ 1, ആറിൻ്റെ വാല്യൂ 0, Qnൻ്റെ വാല്യൂ 1 അല്ലേ? 1 0 1 ഹൈ. 1ൻ്റെ ഒക്കെ കഴിഞ്ഞു അല്ലേ? 1നൊക്കെ നമ്മൾ റെപ്രസെൻ്റ് ചെയ്തു. ഇനി ഏതെങ്കിലും റെപ്രസെൻ്റ് ചെയ്യാൻ ബാക്കിയുണ്ടോ? ഉണ്ട്. ഏതാണ്? ഇവിടെ നമ്മൾ 2 കണ്ടീഷൻ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഡോണ്ട് കെയർ എന്നുള്ള രീതിയിൽ എടുക്കാം ഇതിനെ. XX ഡോണ്ട് കെയർ എന്നുള്ള രീതിയിൽ എടുക്കാം. ദാറ്റ് മീൻസ് 6ഉം 7ഉം എന്താണ്? ഡോണ്ട് കെയർ ആണ്. ഓക്കെ. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഗ്രൂപ്പ് ചെയ്തതിനെ? നമുക്ക് ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ഈ 1നെ യൂസ് ചെയ്തിട്ട് 4 എണ്ണം ആക്കാൻ പറ്റുമോ? ഇല്ല. പകരം നമുക്ക് ഇതിനെടുത്തിട്ട് 4 എണ്ണം ആക്കാം അല്ലേ? ഇതൊരു 4ൻ്റെ ഗ്രൂപ്പാക്കി മാറ്റാം. പിന്നെ ഏതാ പറ്റുക? ഈ 1നെ ഗ്രൂപ്പ് ചെയ്യണ എന്താണ് ഓപ്ഷൻ? ഈ 1നെ നമുക്ക് ഇതും ഇതുമായിട്ട് എടുക്കാം. ശരിയാണല്ലോ? അപ്പോൾ നമുക്ക് ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ ഇങ്ങനെയാണ് കിട്ടുക. ഇവിടെ നോക്കുക നിങ്ങൾ, 1 1 ആണ്, 1 0 ആണ്. 1 1 1 0. ഏതാ ചേഞ്ച് ഉള്ളത്? 6ന് ചേഞ്ച് ഉണ്ട് അല്ലേ? 6 1 ആണ്, ഇവിടെ 0 ആണ്. സോ 6നെ നമുക്ക് ഡിസ്കാർഡ് ചെയ്യാം. എസ് ഇവിടെ 1 ആണ്, ഇവിടെ 1 ആണ്. സോ എസ് കോമൺ ആണ്. ദെൻ Qn ഇവിടെ 0 ആണ്, ഇവിടെ 1 ആണ്. സോ അതിനെ ഡിസ്കാർഡ് ചെയ്യാം. സോ എസ് പ്ലസ് ഇവിടെ നമുക്ക് SRൻ്റെ വാല്യൂ ഇല്ലേ? ഇവിടെ 0 0 ആണ്, ഇവിടെ 1 0 ആണ്. എസിൻ്റെ വാല്യൂ 0 ആണ്, ഇവിടെ എസിൻ്റെ വാല്യൂ 1 ആണ്. സോ എസിനെ ഡിസ്കാർഡ് ചെയ്യാം. ആറിൻ്റെ വാല്യൂ 0 ആണ്, ആറിൻ്റെ വാല്യൂ 0 ആണ്. സോ R ബാർ ഇൻറ്റു ഇവിടെ Qnൻ്റെ വാല്യൂ 1 ആണ്, ഇവിടെയും 1 ആണ്. സോ Qn ഈക്വൽ ടു Qn+1. ഇതാണ് നമ്മളെ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ. എസ് പ്ലസ് ആർ ബാർ Qn, എസ് പ്ലസ് ആർ ബാർ Qn, അതാണ് Qn+1. അല്ലെങ്കിൽ ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് പ്ലസ് ആർ ബാർ Qn എന്നാണ് വരിക. എസ് പ്ലസ് ആർ ബാർ Qn. ഇക്വേഷൻ എക്സാമിന് അധികം ചോദിക്കുന്നതാണ് ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ ഓഫ് SR ഫ്ലിപ്പ് ഫ്ലോപ്പ്. ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ ഓഫ് SR ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് പ്ലസ് ആർ ബാർ Qn എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അധിക എക്സാമിനും ചോദിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ. അപ്പം എസ് പ്ലസ് ആർ ബാർ Qn എന്നുള്ളത് ഓർത്ത് വെക്കുക. Qn+1. ഓക്കെ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത്? ആദ്യം നമ്മൾ എസിനും ആറിനും Qnനും കറസ്പോണ്ടിങ് ആയിട്ട് ഔട്ട്പുട്ട് എഴുതി. പ്രീവിയസ് ഔട്ട്പുട്ടിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് ഔട്ട്പുട്ട് എന്താണെന്ന് എഴുതി. ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ എഴുതി കഴിഞ്ഞ സമയത്ത് Qn+ന് എവിടേക്കാണ് ഹൈ വരുന്നത് നോക്കി അതിന് കറസ്പോണ്ടിങ് ആയിട്ട് K-മാപ്പ് വരച്ചു. K-മാപ്പിൽ നമ്മൾ സിംപ്ലിഫൈ ചെയ്തു. സിംപ്ലിഫൈ ചെയ്തിരിക്കുന്ന എക്സ്പ്രഷനാണ് എസ് പ്ലസ് ആർ ബാർ Qn എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് അതിനെ നമുക്ക് എന്ത് പറയാം?
ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ ഓഫ് SR ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് പറയാം. ഓക്കെ ആണല്ലോ? അപ്പോൾ ക്ലിയർ ആണ് അല്ല? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി ഇതിൽ ഒരു കാര്യം കൂടി ബാക്കിയുണ്ട്, അതായത് എക്സൈറ്റേഷൻ ടേബിൾ എന്ന് പറയും. എക്സൈറ്റേഷൻ ടേബിൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിങ്ക്രണസ് സർക്യൂട്ട് ഉണ്ട്, അതേപോലെ തന്നെ അസിങ്ക്രണസ് സർക്യൂട്ട്സ് ഉണ്ട്. സിങ്ക്രണസ് സർക്യൂട്ട്സ് ഡിസൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് എക്സൈറ്റേഷൻ ടേബിൾ ആവശ്യമാണ്. ഓക്കെ, അസിങ്ക്രണസിന് നമുക്ക് ആവശ്യമില്ല. സിങ്ക്രണസ് എഴുതുന്ന സമയത്ത് നമുക്ക്, അല്ലെങ്കിൽ സിങ്ക്രണസ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എക്സൈറ്റേഷൻ ടേബിൾ ആവശ്യമാണ്. അപ്പോൾ എക്സൈറ്റേഷൻ ടേബിൾ എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാം നമുക്ക്. ഓക്കെ, സോ എക്സൈറ്റേഷൻ ടേബിൾ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എക്സൈറ്റേഷൻ ടേബിൾ എഴുതാൻ പോവാണ്. എക്സൈറ്റേഷൻ ടേബിൾ എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഒന്നുമില്ല, നമ്മൾ QNനും QN+1നും കറസ്പോണ്ടിങ് ആയിട്ടുള്ള എസിൻ്റെയും ആറിൻ്റെയും വാല്യൂ എഴുതുന്നു. അത് മാത്രമേ ഉള്ളൂ. QNനും QN+1ൻ്റെയും ബേസിസിൽ എസിൻ്റെയും ആറിൻ്റെയും സ്റ്റേറ്റ് എന്താണെന്നുള്ളത് എഴുതുന്നു. അതാണ് എക്സൈറ്റേഷൻ ടേബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് QNനും QN+1ആണുള്ളത്. QNനും QN+1നും ഏതൊക്കെ കോമ്പിനേഷൻസ് പോസിബിളാണ്? 0 0 0 1 1 0 1 1 ഇങ്ങനെ 4 സ്റ്റേറ്റുകൾ പോസിബിളാണ്. സോ ഞാൻ എന്തെഴുതുന്നു? QN 0 0 0 1 1 0 1 1. ഇതാണ് നമ്മൾ 4 സ്റ്റേറ്റുകൾ. ഈ 4 സ്റ്റേറ്റുകളിൽ എസിൻ്റെയും ആറിൻ്റെയും വാല്യൂ എന്താണെന്ന് എഴുതുന്നതാണ് എക്സൈറ്റേഷൻ ടേബിൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കുക, QN എന്ന് പറഞ്ഞാൽ 0. ഇവിടെ ഏതൊക്കെ കേസിൽ QNൻ്റെയും QN+1ൻ്റെയും വാല്യൂ 0 ആവുന്നു? ഇവിടെ ഒന്ന് 0 ആണ്, ഇവിടെയും 0 ആണ്. വേറെ എവിടേക്കാണ് വരുന്നത്? വേറെ എവിടേക്കെങ്കിലും വരുന്നുണ്ടോ? ഒരു സ്ഥലത്ത് കൂടി വരുന്നുണ്ട് അല്ലേ? എവിടെയാണ്? ഇവിടെ. സോ QNൻ്റെ വാല്യൂ 0, QN+1ൻ്റെ വാല്യൂ 0. ഇവിടെ ഒരു കണ്ടീഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നോക്കുക നിങ്ങൾ, എസിൻ്റെ വാല്യൂ എന്താ? 0 ആണ്. ഇവിടെ ആറിൻ്റെ വാല്യൂ 0 ആണ്. ഇവിടെ ആണെങ്കിൽ എസിൻ്റെ വാല്യൂ 0 ആണ്, ആറിൻ്റെ വാല്യൂ 1 ആണ്. എസ് എന്ന് പറയുന്നത് കോമൺ ആണ്. ഇവിടെയും 0 ആണ്, ഇവിടെയും 0 ആണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? QN എന്ന് പറയുന്നത് എവിടേക്കാണ് 0? QN+1 എവിടെയൊക്കെയാണ് 0? ഓക്കെ, അതിൽ നിന്ന് നമ്മൾ QNനും QN+1ഉം 0 ആവുന്ന കണ്ടീഷൻ നോക്കുന്നു. QNനും QN+1ഉം 0 ആവുന്ന കണ്ടീഷൻ, അതായത് ഒന്ന് ഇതാണ്, ഒന്ന് ഇതാണ് അല്ല? ഈ രണ്ട് കേസിലല്ലേ 0 0 വരുന്നത്? ഒന്ന് ഇവിടെയാണ്, ഒന്ന് ഇവിടെയാണ്. അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് എസിൻ്റെയും ആറിൻ്റെയും വാല്യൂ നോക്കുക. ഇവിടുത്തെ കണ്ടീഷനിൽ എസിൻ്റെ വാല്യൂ 0, ആറിൻ്റെ വാല്യൂ 0. ഇവിടെ എസിൻ്റെ വാല്യൂ 0, ആറിൻ്റെ വാല്യൂ 1. ദാറ്റ് മീൻസ് എസ് കോമൺ ആണ്, 0 തന്നെയാണ്. ആറിൻ്റെ വാല്യൂ നമുക്ക് എന്തെഴുതാം? എക്സ് എന്ന് പറഞ്ഞ് എഴുതാം. അതായത് 6 ചേഞ്ച് ഉണ്ട്, 6 എന്തും ആവാം. ശരിയാണല്ലോ? മീനിങ് മനസ്സിലായില്ലേ? ദെൻ നെക്സ്റ്റ് നോക്കുക, QN എന്ന് പറയുന്നത് 0, QN+1 1. QN+1 എന്ന് പറയുന്നത് 1 ആണ്. ദാറ്റ് ഈസ് എസ് ആറിൻ്റെ വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. QNൻ്റെ വാല്യൂ 0, QNൻ്റെ വാല്യൂ 0, QN+1ൻ്റെ വാല്യൂ 1. ഇവിടെ വരുന്നുണ്ട് QN+1 0x ആണ് വരുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ QN0 QN+1 എന്ന് പറയുന്നതും ഒരുത്തിൽ മാത്രമേ വരുന്നുള്ളൂ, ഒരു സ്ഥലത്ത് മാത്രമേ വരുന്നുള്ളൂ അല്ലേ? 0 1 എന്ന് പറയുന്നത്. അപ്പോൾ അത് മാത്രം എഴുതിയാൽ മതി നമ്മൾ. അതായത് QN+1 0 1ൽ എസിൻ്റെ വാല്യൂ എന്താണ്? 1 ആണ്. ആറിൻ്റെ വാല്യൂ എന്താണ്? 0 ആണ്. ഓക്കെ ആണല്ലോ? ദെൻ നെക്സ്റ്റ് നോക്കുക, 1 0. 1 0 എന്ന് പറയുന്ന കണ്ടീഷൻ എവിടെയാണ് വരുന്നത്? 1 0 ഒന്ന് ഇവിടെ വരുന്നുണ്ട് അല്ലേ? അടുത്ത് നോക്കുക നമ്മൾ 1 0 ഒന്ന് ഇവിടെ വരുന്നുണ്ട്. ദെൻ പിന്നെ എവിടെയാ? 1 0 വേറെ എവിടെയെങ്കിലും വരുന്നുണ്ടോ? ഇല്ല. 1 0ൽ വരുന്നില്ല അല്ലേ? വേറെ കേസൊന്നും ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. സോ 1 0 വരുന്ന സമയത്ത് എസിൻ്റെ വാല്യൂ എന്താ? 0, ആറിൻ്റെ വാല്യൂ എന്താ? 1. ശരിയാണല്ലോ? ഓക്കെ, ഇനി അടുത്ത കേസ് ഇതാണ്. QNൻ്റെ വാല്യൂ 1, QN+1ൻ്റെ വാല്യൂ 1. QNൻ്റെ വാല്യൂ 1, QN+1ൻ്റെ വാല്യൂ ഒന്ന് ഇവിടെ വരുന്നുണ്ട് അല്ലേ? അടുത്ത ഏതാണ് വരുന്നത്? QNൻ്റെ വാല്യൂ 1,
ക്യു എൻ പ്ലസ് വണ്ണിൻ്റെ വാല്യൂ 1 ഇവിടെ വരുന്നുണ്ട് അല്ലേ. ഈ രണ്ട് കേസുകളാണ് വരുന്നത്. അപ്പോൾ നോക്കുക, എസിൻ്റെ വാല്യൂ 0 ആണ് ഇവിടെ, ഇവിടെ 1 ആണ്. എസിൻ്റെ വാല്യൂ 0 ആണ് ഇവിടെ, 1 ആണ് ഇവിടെ. അപ്പോൾ എന്തെഴുതാം? എക്സ് എന്ന് പറഞ്ഞ് എഴുതാം. കാരണം ചേഞ്ച് ചെയ്യുന്നുണ്ട്, എന്തും ആവാം. ആറിൻ്റെ വാല്യൂ ഇവിടെ 0 ആണ്, ഇവിടെ 0 ആണ്. ദാറ്റ് മീൻസ് എന്താണ്? എക്സ് 0 അല്ലേ. ഇവിടെ 0, ഇവിടെയും 0. സോ എക്സ് 0 എന്നുള്ള രീതിയിലാണ് വരിക. അപ്പോൾ ഇതാണ് എക്സൈറ്റേഷൻ ടേബിൾ എന്ന് പറയുന്നത്. ക്യു എൻ 0, ക്യു എൻ പ്ലസ് 1 0 ആണെങ്കിൽ 0x, ക്യു എൻ വാല്യൂ 0, ക്യു എൻ പ്ലസ് 1 1 ആണെങ്കിൽ 1 0, ക്യു എൻ 1, ക്യു എൻ പ്ലസ് 1 0 ആണെങ്കിൽ 0 1, 1 1 ആണെങ്കിൽ എക്സ് 0. ഇതാണ് എക്സൈറ്റേഷൻ ടേബിൾ ഫോർ SR ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, സിങ്ക്രണസ് കൗണ്ടേഴ്സൊക്കെ ഡിസൈൻ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഇതിൻ്റെ ആവശ്യം, എക്സൈറ്റേഷൻ ടേബിൾ. ഓക്കെ, അപ്പോൾ എക്സൈറ്റേഷൻ ടേബിൾ ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കുക. 0 0 ആണെങ്കിൽ 0x, 0 1 ആണെങ്കിൽ 1 0, 1 0 ആണെങ്കിൽ 0 1, 1 1 ആണെങ്കിൽ എക്സ് 0. ഇത് നേരെ ഓപ്പോസിറ്റായിട്ട് വരും. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. എത്രയാണ് നമുക്ക് SR ഫ്ലിപ്പ് ഫ്ലോപ്പിനെ പറ്റി പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇത്ര നേരം പഠിച്ചത് SR ലാച്ച് എന്താണെന്ന് പഠിച്ചു അല്ലേ. SR ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു. ദെൻ SR ഫ്ലിപ്പ് ഫ്ലോപ്പിൽ അല്ലെങ്കിൽ SR ലാച്ചും SR ഫ്ലിപ്പ് ഫ്ലോപ്പും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞു. അതിൻ്റെ ട്രൂത്ത് ടേബിൾ പറഞ്ഞു. ഫ്ലിപ്പ് ഫ്ലോപ്പുകളൊക്കെ നമുക്ക് NAND അല്ലെങ്കിൽ NOR വെച്ചിട്ട് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ക്ലോക്ക്ഡ് ലാച്ചസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു. ക്യാരക്ടറിസ്റ്റിക് ഇക്വേഷൻ ഓഫ് SR ഫ്ലിപ്പ് ഫ്ലോപ്പ് പറഞ്ഞു. ദെൻ എക്സൈറ്റേഷൻ ടേബിൾ ഫോർ SR ഫ്ലിപ്പ് ഫ്ലോപ്പ് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പോൾ SR ഫ്ലിപ്പ് ഫ്ലോപ്പ് നമുക്ക് പഠിക്കാൻ പറ്റി. ഓക്കെ.